സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. കണ്ണൂർ വിമാനത്താവളവും ഗെയിൽ പൈപ്പ്ലൈനും കൊല്ലം ബൈപ്പാസും മലയോര ഹൈവേയും വികസന നേട്ടമായി ഗവർണർ ചൂണ്ടിക്കാട്ടി. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. നവകേരള നിർമ്മാണത്തിന്റെ ചാലകശക്തിയായ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത്. ഭൂമിയുടെ വൻതോതിലുള്ള ഉപയോഗം ആവശ്യമുള്ള വൻകിട വികസന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന് നല്ലതല്ലെന്ന തോന്നൽ മുമ്പുണ്ടായിരുന്നു. എന്നാൽ ഈ കാഴ്ചപ്പാട് തിരുത്താൻ സർക്കാരിനായി. കൊല്ലം ബൈപ്പാസ് വിജയകരമായി പൂർത്തിയാക്കിയതും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം കമ്മീഷൻ ചെയ്തതും ഗവർണർ എടുത്തു പറഞ്ഞു. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, കൊച്ചി ഇടമൺ ഇലക്ട്രിക് ലൈൻ, വിവിധ റോഡുകൾക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ, ദേശീയ ജലപാതകൾ പുനഃസ്ഥാപിക്കൽ, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവ പൂർത്തിയായി. ഇത് ഭരണനിർവഹണ രംഗത്തും ജനങ്ങളിലും സമാന സ്വഭാവത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനുള്ള അനുകൂലമായ വിശ്വാസം വളർത്തി. കേരള ഹാസ് ബീൻ പ്ലേസ്ഡ് ഫസ്റ്റ് അമംഗ് ഓൾ ഇന്ത്യൻ സ്റ്റേറ്റ്സ് ഡ്യൂ ടു ഇറ്റ്സ് ബെസ്റ്റ് പെർഫോമൻസ് ഇൻ ദി ഫസ്റ്റ് SDG ഇന്ത്യ ഇൻഡെക്സ് 2018 കാരീഡ് ഔട്ട് ബൈ നിതി ആയോഗ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആൾസോ റാങ്ക്ഡ് ദി സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം ഇൻ കേരള ആസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻ ദ കൺട്രി. കേരള കണ്ടിന്യൂസ് ടു ടോപ്പ് ഇൻ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, ലിറ്ററസി, ഹെൽത്ത് ആൻഡ് 100% ഇലക്ട്രിഫിക്കേഷൻ. കേരള ഈസ് റേറ്റഡ് ആസ് ദ സ്റ്റേറ്റ് വിത്ത് ലീസ്റ്റ് കറപ്ഷൻ ആൻഡ് ദ ഓൺലി സ്റ്റേറ്റ് ഇൻ ഇന്ത്യ ഫ്രീ ഫ്രം കമ്മ്യൂണൽ റൈറ്റ്സ് ആസ് പെർ ദി നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. ഈ വാഹന നയം തത്വത്തിൽ അംഗീകരിച്ചു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ ത്രിചക്ര വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളാവും. ആർദ്രം ലൈഫ് മിഷന് കീഴിൽ 2006 മുതൽ പൂർത്തീകരിക്കാതെ കിടന്ന 50,000 വീടുകൾ ഈ സർക്കാർ പൂർത്തീകരിച്ചു. എല്ലാ ജില്ലകളിലും ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം പണിയാരംഭിച്ചിട്ടുണ്ട്. വിവരസാങ്കേതിക മേഖലയിൽ 45 ലക്ഷം ചതുരശ്രയടി IT സ്പേസ് 2 വർഷം കൊണ്ട് സൃഷ്ടിച്ചു. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന സെമി ഹൈസ്പീഡ് എലവേറ്റഡ് റെയിൽപാത ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ഒരു ആദിവാസി കുടുംബത്തിന് ഒരു ജോലി പദ്ധതി നടപ്പിലാക്കും. മലമ്പണ്ടാരം വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുമെന്നും ഗവർണർ തന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. സാമൂഹ്യ പുരോഗതി ഉയർത്തിയുള്ള സർക്കാരിന്റെ നിലപാടുകൾ എടുത്തുകാട്ടിയായിരുന്നു ഗവർണർ തന്റെ പ്രസംഗം ആരംഭിച്ചത്. പ്രതീക്ഷയുടെ ദീപനാളമായ സർക്കാരിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ഗവർണർ, ലിംഗസമത്വത്തിലും സാമൂഹ്യ നീതിക്കുമായി നിലകൊണ്ട സർക്കാർ കേരളത്തിന്റെ അന്തസ് ഉയർത്തിയെന്നും പറഞ്ഞു. നവോത്ഥാന മൂല്യത്തിന്റെ ആവശ്യകതയാണ് ചരിത്രപരമായ സായാഹ്നത്തിൽ സംസ്ഥാനത്ത് ഒത്തുചേർന്ന വനിതാ മതിലെന്നും ഗവർണർ ഓർമ്മപ്പെടുത്തി. ജാതീയതയുടെയും വർഗീയതയുടെയും നാനാവിധത്തിലുള്ള പ്രതിബന്ധങ്ങളുടെ ഇരുണ്ട മേഘങ്ങൾ നീങ്ങി പ്രതീക്ഷയുടെ ദീപനാളമായ സർക്കാരിൽ അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞു തുടങ്ങിയ ഗവർണർ, സർക്കാർ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും മതനിരപേക്ഷതയുടെയും നാനാത്വത്തിന്റെയും ശ്രേഷ്ഠമായ മൂല്യങ്ങൾ ഉയർത്താനുള്ള ദൌത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പറഞ്ഞു. മൈ ഗവൺമെന്റ് അപ്ഹോൾഡിംഗ് ദ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് ഹാസ് സ്ട്രിക്ട്ലി അഡ്ഹേർഡ് ടു ദി task of furthering the noble values of secularism and pluralism in every walks of our social life. ലിംഗസമത്വത്തിനും സാമൂഹ്യനീതിക്കുമായി നിലകൊണ്ട സർക്കാർ കേരള ജനതയുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചുവെന്നും ഗവർണർ പറഞ്ഞു. ജാതിമത സമുദായ പരിഗണന കൂടാതെ പ്രളയത്തെ നേരിട്ട സംസ്ഥാനം ലിംഗനീതി ഉറപ്പാക്കിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീംകോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്ന കർത്തവ്യമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇതിനെതിരെ ഉണ്ടായ സംഭവങ്ങൾ നവോത്ഥാന മൂല്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയാണ് എടുത്തുകാട്ടിയതെന്നും പറഞ്ഞു. ഇതിന്റെ പരിണിത രൂപമാണ് ചരിത്രപരമായ സായാഹ്നത്തിൽ ഒത്തുചേർന്ന വനിതാ മതിലെന്നും ഗവർണർ ഓർമ്മപ്പെടുത്തി. സുപ്രീം കോടതി ഓർഡേർഡ് ദാറ്റ് പ്രിവെന്റിംഗ് ദ എൻട്രി ഓഫ് വിമൻ ഇൻ എ പർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് ടു ശബരിമല ടെമ്പിൾ ഈസ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ. മൈ ഗവൺമെന്റ് ഈസ് ഡ്യൂട്ടി ബൗണ്ട് ടു ഇംപ്ലിമെന്റ് ദ ജഡ്ജ്മെന്റ് ആൻഡ് അപ്ഹോൾഡ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ. ആസ് ദ സിംബൽ ഓഫ് ദ യുണൈറ്റഡ് വിൽ ഓഫ് കേരള വിമൻ in their struggle for gender justice. The fact that more than 50 lakh women gathered on the historic evening gives us faith and confidence in protecting and promoting. പ്രളയാനന്തരം കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സമീപനവും ഗവർണർ തന്റെ പ്രസംഗത്തിൽ എടുത്തുകാട്ടി. അനാരോഗ്യപരമായ കേന്ദ്ര സമീപനവും സാമ്പത്തിക കാര്യങ്ങളിലെ അസന്തുലിതാവസ്ഥയും കേരളം കൈവരിച്ച പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. അൺഹെൽത്തി സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് ഇൻ ജനറൽ
and the fiscal relations in particular have put our state at a great disadvantage in furthering the advances it has already made in several sectors. സംസ്ഥാനം നേരിട്ട വെല്ലുവിളികളെ ജനങ്ങളെ അണിനിർത്തി നേരിട്ട സർക്കാരിനെ അഭിനന്ദിച്ച ഗവർണർ പ്രതിസന്ധികളെ അവസരമാക്കിക്കണ്ട് സംസ്ഥാനത്തെ ഇതിനും മികച്ചതാക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞാണ് തന്റെ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചത്. ലെസ്ലി ജോൺ, തിരുവനന്തപുരം. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിൽ എണ്ണി എണ്ണി പറഞ്ഞ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. ആദ്രം, ലൈഫ്, ഹരിത കേരളം തുടങ്ങിയ മിഷനുകൾ വിജയകരമായി മുന്നോട്ടു പോകുന്നുവെന്നും ജനങ്ങളുടെ നന്മ മുന്നിൽ കണ്ട് നൽകിയ വാഗ്ദാനം നിറവേറ്റുന്ന ആദ്യ സർക്കാരാണിതെന്നും ഗവർണർ പറഞ്ഞു. രോഗപ്രതിരോധം, സുരക്ഷ, ജനങ്ങളുടെ അടിസ്ഥാന സൌകര്യം എന്നീ മേഖലകളിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ വിജയിച്ചുവെന്നും ജസ്റ്റിസ് പി സദാശിവം പറഞ്ഞു. എൽഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തി 1000 ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ ജനങ്ങളുടെ സുരക്ഷയ്ക്കും നാടിന്റെ വികസനത്തിനും സർക്കാർ സ്വീകരിച്ച നടപടികളെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. കേരള ജനതയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന ആദ്യ സർക്കാരാണിതെന്നും സർക്കാർ മുന്നോട്ട് വെച്ച മിഷനുകളെല്ലാം വൻ വിജയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ, പിന്നാക്ക മേഖലകളിൽ നേട്ടം കൈവരിച്ചു. ഇതിനുദാഹരണമാണ് പകർച്ചവ്യാധികൾ തടഞ്ഞതും ആരോഗ്യമേഖലയിൽ പുതിയ തസ്തികൾ സൃഷ്ടിച്ചും പട്ടികജാതി ഗോത്രവർഗ്ഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി ഗോത്രബന്ധു പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതും കൂടാതെ കേന്ദ്ര ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കിയതും. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രി സ്റ്റേഷനുകളാക്കി സേനയിൽ 15% വനിതകളെ ഉൾപ്പെടുത്തി 4 പുതിയ വനിതാ സ്റ്റേഷനുകൾ നിർമ്മിക്കുവാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെയും ഗവർണർ അഭിനന്ദിച്ചു. ഫിഷറീസ്. കേരള ഈസ് പ്രൗഡ് ഓഫ് ദി ഫിഷർ ഫോക്ക് കമ്മ്യൂണിറ്റി ഹു ഡിഡ് നോട്ട് ഹെസിറ്റേറ്റ് ടു ജംപ് ഇൻടു ഫ്ലഡ് വാട്ടേഴ്സ് വിത്ത് ദേർ ബോട്സ് ടു റെസ്ക്യൂ തൗസൻഡ്സ് ഓഫ് പ്രീസിയസ് ലൈഫ്സ് ഡ്യൂറിംഗ് ദ റീസന്റ് ഫ്ലഡ്സ്. ഫിഷർമെൻ വെൽഫെയർ is the utmost importance to my government. Special trust will be given to equip fishing vessels in with life saving equipment and satellite based navigation and to establish weather forecasting system, master control rooms in all coastal districts as promised to fishermen community. The state of the art housing complex has been completed in Muttathara of Thiruvananthapuram district for fishermen rehabilitation. തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും ഇരിപ്പിടവും നൽകി ക്ഷേമ പെൻഷന് പ്രത്യേക കമ്പനി നിർമ്മിച്ച സർക്കാർ 170 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. ഈ വർഷം 200 കൂടി ഇത്തരത്തിൽ ഉയർത്തുമെന്നതിനെയും സർക്കാരിന്റെ നേട്ടമായി ഗവർണർ പരാമർശിച്ചു. പുനർജനി പദ്ധതിയിലൂടെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി. കൂടാതെ ദേവസ്വം ബോർഡിൽ പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയതും സഹകരണ മേഖലയിൽ കേരള ബാങ്ക് സ്ഥാപിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചതും സർക്കാരിന്റെ അഭിമാന നേട്ടമാണ്. പ്രവാസി മേഖലയിൽ മലയാളികൾക്കായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാനുള്ള തീരുമാനത്തിലുമാണ് സർക്കാർ. ട്രാൻസ്ജെൻഡർ പോളിസി നടപ്പിലാക്കിയും വാണിജ്യ വ്യവസായ രംഗത്ത് കേരള വ്യവസായ വാണിജ്യ നയം പ്രഖ്യാപിച്ചും സർക്കാർ മുന്നോട്ട് കുതിക്കുകയാണെന്നും ഗവർണർ നയപ്രഖ്യാപനത്തിൽ വ്യക്തമായി പരാമർശിച്ചു. നിയമസഭയിൽ നിന്നും റിനു ശ്രീധർ. പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രിയനന്ദനെ ആക്രമിച്ച ആർഎസ്എസ് പ്രവർത്തകനെ പിടികൂടി. തൃശൂർ വല്ലച്ചിറ സ്വദേശിയായ സരോവറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി അബിറാം ചേരുന്നു. അബിറാം, എപ്പോഴാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത്? ഇയാൾ മാത്രമാണോ ഇതിനു പിന്നിലുള്ളത്? അയാൾ അല്ലെങ്കിൽ ഇയാൾക്ക് മറ്റു കൂട്ടാളികളുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? അച്ചതി, അല്പസമയം മുമ്പാണ് ഈ സരോവർ കൊടുങ്ങല്ലൂരിൽ നിന്നും പോലീസ് പിടിയിലായത്. നിലവിൽ ഇയാൾ മാത്രമാണ് പ്രഥമദൃഷ്ടി അക്രമത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഇയാളല്ലാതെ മറ്റാരെങ്കിലും അക്രമത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സ്വന്തം വീടിന് അടുത്ത് വെച്ച് സരോവർ പ്രിയനന്ദനെ ആക്രമിച്ചത്. പിന്നിൽ നിന്ന് ചാണകവെള്ളം ഒഴിക്കുകയും തുടർന്ന് ചെവിയിൽ അടിക്കുകയുമായിരുന്നു. ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രിയനന്ദൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഈ അക്രമത്തിന് ശേഷം ഒളിവിൽ പോയ സരോവറെ കൊടുങ്ങല്ലൂർ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഈ വൈകുന്നേരം പിടികൂടിയ ഇയാളെ അവിടെ അപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡി എടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഇതിൽ മറ്റാർക്കെങ്കിലും വ്യക്തമായി പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നതേയുള്ളൂ. ഈ ഏറ്റവും ശ്രദ്ധ മറ്റൊരു കാര്യം, ഈ അക്രമം ഈ വല്ലച്ചിറ സ്വദേശിയാണ്. അതായത് ഈ പ്രിയനന്ദന്റെ വീടിന് സമീപമുള്ള വ്യക്തി തന്നെയാണ് ഈ അക്രമത്തിൽ പങ്കെടുത്തത്. ഇയാളെ നേരത്തെ തന്നെ പ്രിയനന്ദൻ ഫോട്ടോ വഴി തിരിച്ചറിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രതിയെ പിടിക്കാൻ പോലീസിന് സുഗമമായി കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. നേരത്തെ തന്നെ പ്രിയനന്ദനെതിരെ വലിയ തോതിൽ ഈ അക്രമ ആഹ്വാനം ഫേസ്ബുക്കിലൂടെയും മറ്റും ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് രാവിലെ പ്രിയനന്ദൻ അക്രമിക്കുന്നത്. എന്തായാലും അക്രമശേഷം ഏതാനും മണിക്കൂർ കൂടി തന്നെ പ്രതിയെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണ്. സംവിധായകൻ പ്രിയനന്ദനെ മർദ്ദിച്ച അക്രമിയെ പോലീസ് പിടികൂടിയിരിക്കുന്നു. വിവരങ്ങളാണ് അഭിരാം തൃശൂരിൽ നിന്ന് നൽകിയത്.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതയുടെ പ്രതിഫലനമാണ് സംവിധായകൻ പ്രിയനന്ദന് നേരെയുണ്ടായ ആക്രമണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ എത്രമാത്രം അസഹിഷ്ണുത വളർന്നു വരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. ഇതെല്ലാം സംഘപരിവാറിൽ നിന്നാണ് ഉണ്ടാകുന്നത്. കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവവും പ്രോത്സാഹിപ്പിക്കപ്പെടില്ല. ശക്തമായ നടപടികൾ അതിനെതിരെ ഉണ്ടാവും. ലോക കേരള സഭ ദൂർത്താണെന്ന പ്രചരണം വസ്തുതകൾ മനസ്സിലാക്കാതെയുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെലവുകൾ വഹിക്കുന്ന മലയാളികളായ സംഘാടകർ തന്നെയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ലോക കേരള സഭയ്ക്കെതിരാണെന്ന പ്രചാരണം ശരിയല്ലെന്നും വ്യക്തിപരമായ ആവശ്യങ്ങളുള്ളതിനാലാണ് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയാത്തതെന്നും എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം ആളെ അയക്കുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യത്തിൽ പ്രത്യേകമായി സർക്കാർ പൈസ ചെലവിടുന്നില്ല. ഇതിൻ്റെ സംഘാടനം, അതിൻ്റെ ആതിഥേയത്വം അവിടെയുള്ള മലയാളി കമ്മ്യൂണിറ്റിയാണ് വഹിക്കുന്നത്. പൂർണ്ണ ചെലവ് അവർ തന്നെ വഹിക്കുകയാണ്. അതിൻ്റെ പരിപാടികൾ, ഹാള് പരിപാടി, മറ്റ് കലാപരിപാടി ഒക്കെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ചെലവും അവരാണ് വഹിക്കുന്നത്. ആക്ഷേപിക്കാനുള്ളൊരു പ്രവണതയല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ആക്ഷേപിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതാണ് നല്ലത്. പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞ കാര്യം, അദ്ദേഹം ഈ പരിപാടിക്ക് എതിരെയല്ല, ഈ പരിപാടി നടക്കണമെന്ന അഭിപ്രായക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം ഇതിന് തൊട്ടടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ UAE-യിൽ വരാൻ അദ്ദേഹത്തിന് വിഷമമുണ്ട്. അത് പിന്നീടാണ് ഈ ഇത്തരത്തിൽ ഒരു പ്രശ്നം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കില്ല ചിലപ്പോൾ പങ്കെടുക്കുക. പങ്കെടുക്കാൻ പറ്റുമോ എന്ന് എന്നാലും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അഥവാ പങ്കെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട മറ്റൊരാൾ പങ്കെടുക്കുന്ന നിലയും ഉണ്ടാകും. മുന്നോക്ക സമുദായങ്ങൾക്ക് സാമ്പത്തിക സംവരണം നൽകുന്നതിന് പാർലമെന്റ് പാസാക്കിയ ഭരണഘടനാ ഭേദഗതിക്കെതിരെയുള്ള ഹർജികളിൽ സുപ്രീംകോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. നാലാഴ്ചയ്ക്ക് ശേഷം കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. കേന്ദ്ര സർക്കാരിന്റെ മറുപടി കേട്ട് കൂടുതൽ വാദം കേൾക്കാമെന്ന് നിരീക്ഷിച്ച കോടതി ഭരണഘടനാ ഭേദഗതി അടിയന്തരമായി സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു. സംഘടനയായ യൂത്ത് ഫോർ ഇക്വാളിറ്റിക്ക് പുറമെ ജീവൻകുമാർ, വിപിൻകുമാർ, ഭാരതീയ പവൻ എന്നിവർ നൽകിയ ഹർജികളാണ് സുപ്രീംകോടതിയുടെ പരിഗണനയിലുള്ളത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എന്നിവരുടെ ബഞ്ചാണ് ഹർജി പരിഗണിച്ചത്. സംവരണത്തിന് സാമ്പത്തിക പിന്നോക്കാവസ്ഥ മാനദണ്ഡമാക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ഹർജികളിലെ പ്രധാന വാദം. തൃശൂർ ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് പള്ളി തർക്കത്തിൽ യാക്കോബായ സഭയ്ക്ക് സുപ്രീംകോടതിയുടെ കർശന മുന്നറിയിപ്പ്. യാക്കോബായ വിഭാഗം സമർപ്പിച്ച ഹർജി വിമർശനത്തോടെ സുപ്രീംകോടതി തള്ളി. കയ്യൂക്ക് ഉപയോഗിച്ച് സുപ്രീംകോടതി വിധി മറികടക്കാൻ ശ്രമിക്കരുതെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബഞ്ച് മുന്നറിയിപ്പ് നൽകി. അന്തിമ വിധി പറഞ്ഞ കേസിൽ വീണ്ടും ഹർജിയുമായി വന്നാൽ പിഴ ഈടാക്കുമെന്നും കോടതി പറഞ്ഞു. 1934 മലങ്കര ഭരണഘടനാ പ്രകാരം പിറവം പള്ളി ഭരിക്കണം എന്നായിരുന്നു വിധി. ഇതിനെ ചോദ്യം ചെയ്താണ് യാക്കോബായ സഭ വീണ്ടും കോടതിയെ സമീപിച്ചത്. മുനമ്പും മനുഷ്യക്കടത്ത് കേസിൽ കസ്റ്റഡിയിലുള്ള പ്രഭു ദണ്ഡപാണി സംഭവത്തിലെ പ്രധാന കണ്ണിയെന്ന് പോലീസ് നിഗമനം. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് സൂചന. ഇതിനിടെ 2013 മുനമ്പത്ത് നിന്നും ഓസ്ട്രേലിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയതായി പ്രഭു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മുൻപ് 3 തവണ മുനമ്പത്ത് നിന്നും മനുഷ്യക്കടത്ത് നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതി പ്രഭുവിനെ വിശദമായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് 2013 നടന്ന മനുഷ്യക്കടത്തിനെ കുറിച്ച് പ്രഭു പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലെ ക്രിസ്തുമസ് ദ്വീപിലേക്കാണ് അന്ന് ആളുകളെ കടത്തിയത്. മുനമ്പത്ത് നിന്നും 70 പേർ മത്സ്യബന്ധന ബോട്ടിൽ ദ്വീപിലെത്തി. അഭയാർത്ഥി വിസയിൽ 2.5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം ഓസ്ട്രേലിയൻ പോലീസിന്റെ പിടിയിലാവുകയും അവർ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തതായി പ്രഭു പോലീസിനോട് പറഞ്ഞു. ഇതിനിടെ മുനമ്പം മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ദില്ലിയിൽ നിന്നും പിടിയിലായ പ്രഭു മനുഷ്യക്കടത്തിലെ പ്രധാന കണ്ണിയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കസ്റ്റഡിയിലുള്ള ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് സൂചന. ഇതിനായി FIR-ൽ പുതിയ വകുപ്പുകൾ കൂട്ടിച്ചേർക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ കൊച്ചി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും മുൻതൂക്കം നൽകണമെന്ന് VM സുധീരൻ. മത്സരത്തിനില്ല എന്ന് തന്റെ മുൻ നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്നും VM സുധീരൻ പറഞ്ഞു. ഉമ്മൻചാണ്ടി മത്സരിക്കുന്നത് നല്ലതാണെന്ന് അഭിപ്രായപ്പെട്ട സുധീരൻ, ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ഉമ്മൻചാണ്ടിയും പാർട്ടിയുമാണെന്നും പറഞ്ഞു. എന്ന് പറഞ്ഞു
അന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് കത്തെഴുതി കൊടുത്തു വന്നതാണ്. പിന്നീട് അവരുടെ സമ്മർദ്ദ നിർബന്ധത്തിൻ്റെ ഫലമായിട്ടാണ് മത്സരിക്കേണ്ടി വന്നത്. പുതിയ ആളുകൾ വരട്ടെ, പുതിയ ആളുകൾ പരമാവധി വരുന്നതാണ് ഏറ്റവും നല്ലത്. പഴയ ആളുകൾ വേണം, പരിചയസമ്പന്നർ വേണം. ലോക കേരള സഭ രൂപവൽക്കരിച്ചത് വഴി പ്രവാസികൾക്കുള്ള നയരൂപീകരണത്തിൽ പ്രവാസി പ്രതിനിധികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയ ആദ്യത്തെ സർക്കാരാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്ന് LDF കൺവീനർ A.V.ജയരാഘവൻ. വലതുപക്ഷ സർക്കാരുകളിൽ നിന്നും വ്യത്യസ്തമായ സമീപനവും കരുതലുമാണ് പ്രവാസികളുടെ കാര്യത്തിൽ ഇടതുപക്ഷത്തിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസികളുടെ പെൻഷൻ തുക 2000 നിന്നും ഉയർത്തുന്ന കാര്യം സർക്കാർ പരിഗണനയിലുണ്ടെന്നും വിജയരാഘവൻ പറഞ്ഞു. സൌദിയിൽ ഇടതുപക്ഷ ഗവൺമെന്റും പ്രവാസികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി നവോദയ സാംസ്കാരിക വേദി കിഴക്കൻ പ്രവിശ്യ കോഭാറിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു A.V.ജയരാഘവൻ. അഖിലേന്ത്യാ തലത്തിലുള്ള CA പരീക്ഷയിൽ 7 റാങ്കുകളുമായി ലക്ഷ്യ ക്യാമ്പസിന് ചരിത്ര നേട്ടം. CA ഫൌണ്ടേഷൻ പരീക്ഷയിൽ രാജ്യത്തെ ആദ്യ 50 റാങ്കുകളിൽ 8 കേരളത്തിന് ലഭിച്ചത്. ഇതിൽ 6 റാങ്കുകളും ലക്ഷ്യ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കാണ് ലഭിച്ചതെന്ന് സ്ഥാപകരിൽ ഒരാളായ അതീഷ് ദാമോദരൻ പറഞ്ഞു. ലക്ഷ്യയിലെ മികച്ച കോച്ചിങ്ങിനുള്ള അംഗീകാരമാണ് ഈ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. ഫൈനൽ പരീക്ഷയിൽ 15 റാങ്ക് നേടിയ മുഹമ്മദ് ഷബാസിനെ അഭിനന്ദിക്കുകയും ചെയ്തു. നേട്ടത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും എല്ലാവിധ പിന്തുണയും നൽകിയവർക്ക് മുഹമ്മദ് ഷബാസ് നന്ദിയും ചടങ്ങിൽ അറിയിച്ചു. പ്രണവ് മോഹൻലാൽ നായകനാകുന്ന രണ്ടാമത്തെ ചിത്രം 21-ാം നൂറ്റാണ്ട് തിയേറ്ററുകളിലെത്തി. 31 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ 20-ാം നൂറ്റാണ്ടിന് കിട്ടിയ അതേ ആവേശം തന്നെയാണ് പ്രണവ് ചിത്രത്തിനും ലഭിക്കുന്നത്. രാമലീലയ്ക്ക് ശേഷം അരുൺ ഗോപി സംവിധാനം ചെയ്ത സിനിമ ടോമിച്ചിന് മുളകുപാടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആവേശത്തോടെയും ആഘോഷങ്ങളോടെയുമുള്ള പ്രണവ് ചിത്രം 21-ാം നൂറ്റാണ്ടിനെ തിയേറ്ററുകളിൽ ആരാധകർ വരവേറ്റത്. 31 വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാൽ ചിത്രം 20-ാം നൂറ്റാണ്ടിന് കിട്ടിയ അതേ ആവേശം പ്രണവ് ചിത്രത്തിനും ആരാധകർ നൽകി കഴിഞ്ഞു. ആദ്യ ഷോ കാണാൻ സംവിധായകൻ അരുൺ ഗോപിയും നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടവും എത്തിയിരുന്നു. നല്ല റെസ്പോൺസ് ആണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ബേസിക്കലി ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. പ്രണവ് നല്ല പറയാനുള്ളത് പുതുമുഖ നടി റേച്ചൽ ഡേവിഡും സിനിമ കാണാൻ എത്തി. വളരെ നന്നായിരുന്നു, എല്ലാവരും ഇപ്പൊ പ്രേക്ഷകരുടെ കയ്യിലാണ്. ഐ ഹോപ്പ് ദി ബെസ്റ്റ്. പ്രേക്ഷകരുടെ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പ്രണവിന്റെയും അരുൺ ഗോപിയുടെയും രണ്ടാമത്തെ ചിത്രവും മുളകുപടം ഫിലിംസിന്റെ ബാൻഡിൽ ഒരുക്കുന്ന 7-ാമത്തെ ചിത്രം കൂടിയാണ് 21-ാം നൂറ്റാണ്ട്. ന്യൂസ് ബ്യൂറോ കൊച്ചി. പുതുമുഖങ്ങളെ അണിനിരത്തി കമൽ സംവിധാനം ചെയ്യുന്ന പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിന്റെ പൂജ കൊച്ചിയിൽ നടന്നു. സിനിമയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നടൻ മമ്മൂട്ടി തിരിതെളിയിച്ചു. ഡാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോണി വട്ടകുഴി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത് ലക്ഷദ്വീപ് പശ്ചാത്തലത്തിലാണ്. പുതുമുഖങ്ങളെ അണിനിരത്തി കമൽ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പ്രണയമീനുകളുടെ കടൽ. ലക്ഷദ്വീപ് പശ്ചാത്തലത്തിൽ പുരോഗമിക്കുന്ന പുതിയ സിനിമയുടെ പൂജ കൊച്ചിയിൽ നടന്നു. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി തിരിതെളിയിച്ചുകൊണ്ടാണ് സിനിമയ്ക്ക് തുടക്കം കുറിച്ചത്. കമലിന്റെ സിനിമയ്ക്ക് അദ്ദേഹം എല്ലാവിധ ആശംസകളും നേർന്നു. കമലിനെ പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള ഈ സംരംഭം ഒരു വിജയമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കമൽ ഒരുപാട് പുതുമുഖങ്ങളെ വെച്ചു, അതുപോലെ പുതിയ നടീ നടന്മാരെ വെച്ചിട്ട് ഒരുപാട് സിനിമകളും ഈ സംരംഭങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും അനുമതിയായിരുന്നു വിജയങ്ങളുണ്ടാവുന്നത്. ചടങ്ങിൽ സംവിധായകരായ ജോഷി, സിദ്ദിഖ്, സിബി മലയിൽ, നിർമ്മാതാക്കളായ സിയാദ് കോക്കർ, രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ജോൺ പോളും കമലും വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് പ്രണയമീനുകളുടെ കടൽ. ഞാനും ജോൺ പോളും തമ്മിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുമിച്ച് സിനിമ ചെയ്തിട്ടുള്ളത്. ആദ്യകാല സിനിമകളുടെ തിരക്കഥാകൃത്താണ് ശ്രീ ജോൺ പോളും. ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ഒരു സംരംഭമായിട്ട് സഹകരിക്കുകയാണ്. ദിലീഷ് പോത്തനും വിനായകനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ പുതുമുഖ നായകൻ ഗാബ്രി ജോസ്, പുതുമുഖ നായിക ഋത്വികുമാർ, ജിതിൻ പുത്തഞ്ചേരി, ആതിര, ശ്രേയ തുടങ്ങി ഒട്ടേറെ പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്നു. ഡാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോണി വട്ടക്കുഴിയാണ് സിനിമ നിർമ്മിക്കുന്നത്. ന്യൂസ് ബ്യൂറോ കൊച്ചി.